തോന്നുന്നുണ്ട്. കാരണം നന്നായി കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയർ തന്നെ, പെട്ടെന്ന് ഞങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്തില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്, അഞ്ച് പേര് തന്നെയാണ്. അങ്ങനൊന്നും പറയുന്നില്ല, ആരും പോകണം അങ്ങനെയൊന്നും പറയുന്നില്ല. വിഷ്ണു പോകരുത് എന്ന് ആഗ്രഹിച്ചിരുന്നു. വിഷ്ണുവിനേക്കാളും വീക്കായിട്ടുള്ള ഒരുപാട് തോന്നിയിട്ടുണ്ട്. വിഷ്ണുവിനെക്കാട്ടും വീക്കായിട്ടുള്ളവരുണ്ടല്ലോ. നമ്മുടെ സെറീനയും ഷിജുവൊക്കെ ഉണ്ടായിട്ട് വിഷ്ണു പോവാന്ന് പറഞ്ഞാൽ ഒട്ടും നമുക്ക് നമ്മളും അരി ആഹാരം തന്നെ ആയിരിക്കും, നമുക്ക് മനസ്സിലാവും ഇതെന്തോ അവര് പ്ലാൻ ചെയ്ത് പുറത്താക്കിയതാണെന്ന് തോന്നുന്നത്. അവിടെ നടത്തുന്ന എല്ലാം സ്ക്രിപ്റ്റഡ് എന്നല്ല, പക്ഷെ എവിക്ഷനും ഒക്കെ നിങ്ങളെന്നെ പറയുമ്പോ വിഷ്ണു ഔട്ടാവുണ്ടാണോ എനിക്ക് തോന്നുന്നില്ല. കാണിക്കുന്നുണ്ട് ഉറപ്പായിട്ടും. എത്ര വർഷമായി സേവ് ആവുന്നു? കഴിഞ്ഞ ആഴ്ച ടിക്കറ്റ് നമ്മുടെ സീക്രട്ട് റൂം കൊടുത്ത് സേവ് ആക്കി ഔട്ടാവുന്നല്ലേ സെറീനക്ക്. ഈ ആഴ്ച എങ്ങനെ ഇത്രയും വോട്ട് കയറി വിഷ്ണുവിനെ പറഞ്ഞു? ഇന്നൊരാൾ എഡിറ്റ് ആവുന്നുണ്ട്, ആരായിരിക്കും എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് മാരാറ് ചെയ്യണം എന്നാണോ നിങ്ങളുടെ ഒരു? അല്ല, അത് നല്ല രീതിയിൽ കളിക്കുന്ന ആരാണോ അവർക്ക് വിൻ ആവണോ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതേപോലത്തെ ഉള്ള കാട്ടായം കളിക്കാനാണെങ്കിൽ പ്രേക്ഷകരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ട് അവര് തന്നെ ഒരു തീരുമാനം എടുക്കുന്നത് പോലെ ആയില്ലേ? അതിനോട് ഞങ്ങൾക്ക് ഒട്ടും യോജിപ്പില്ല. കഴിഞ്ഞ തവണ ഡോക്ടർ റോബിയെ വിജയിക്കുന്നു വലിയ പ്രതീക്ഷ അവസാന നിമിഷം ലെഫ്റ്റഡായി. അതേപോലെ അഖിൽ മാരാർ വിജയിക്കുന്നു പറഞ്ഞോ? ഇതേപോലെ എന്തെങ്കിലും രീതിയിൽ അഖിലിനെ പുറത്താക്കാനുള്ള ഒരു പ്ലാനാണോ ഈ കാണിക്കുന്നതെന്നും കൂടെ ഒരു സംശയമുണ്ട്. ആദ്യം വിഷ്ണുവിനെ തന്നെ പുറത്താക്കി, അതുപോലെ തന്നെ അഖിലിനെയും ഇതിലെയും ഇതുപോലെ തന്നെ എന്തെങ്കിലും പറഞ്ഞ് പുറത്താക്കുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ടിങ്ങിന്റെ ആ പോള് കാണിക്കണം. മറ്റ് റിയാലിറ്റി ഷോയിൽ അത് കാണിക്കുന്നുണ്ട്, ഈ മൈലാഞ്ചി ഐഡിയ സ്റ്റാർ സിംഗർ അങ്ങനെയുള്ള പ്രോഗ്രാംസിലൊക്കെ അവരവർ വോട്ടിംഗ് കാണിക്കുന്നുണ്ട്. ഇതിലത് അവർ കാണിക്കുന്നില്ല, അതാണ് ഞങ്ങൾക്കുള്ള സംശയം. അല്ലെങ്കിൽ നമുക്ക് കാണിക്കണം അത് എത്ര ഉണ്ടാകുന്നു. ഒട്ടും ഫെയർ ആയിട്ടുള്ള കാര്യമല്ല ചെയ്തത്. ഫേക്കോ ഫേക്കായിട്ട് അങ്ങനെ പറയാനൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഷിജു അല്ലെങ്കിൽ സെറീനയൊക്കെ പോകുന്ന വിചാരിച്ചു, ഡബിൾ ആണെങ്കിൽ ഷിജുവും സെറീനയും പോകുന്ന വിചാരിച്ചു. വിഷ്ണു ഔട്ടായോണ്ടാണോ? വിഷ്ണു ഔട്ടെന്ന് വെച്ചാൽ നമ്മളിപ്പോ അൺഒഫീഷ്യൽ പോൾസിലൊക്കെ നോക്കുമ്പോ മാരാർ കഴിഞ്ഞു. ഓക്കെ, മാരാറിന് തന്നെയാണ് ഫസ്റ്റ്, പക്ഷെ എന്നാലും മാരാർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ്ണു തന്നെയാണ് ഔട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ പെട്ടെന്ന് നമ്മള് പ്രതീക്ഷിക്കാണ്ട് ഇങ്ങനെ ഔട്ടാകുമ്പോ? അതൊക്കെ വെച്ചിട്ടാണ് എനിക്ക് തോന്നി അറിയില്ല എന്താന്ന് മനസ്സിലാവുന്നില്ല. എന്നാലും വോട്ട് വെച്ചിട്ടല്ല, അത് ഉറപ്പാണ്, ഉറപ്പുള്ള കാര്യമാണ്. വോട്ട് അനുസരിച്ചല്ല അവരെ പറഞ്ഞേക്കുന്നത്. ബാക്കിയൊന്നും എനിക്ക് അറിയില്ല.